കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിശു രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരി കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീച്ച ശ്രീല പ്രഭുപാദ് കീച്ച. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 3 ഭക്തിയുത സേവനം ഹൃദയത്തിന്റെ മാറ്റം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതർഷഭഃ. ഇമന്യത്പൃഷ്ടാൻ ഭൂയോ വയ്യാസകിം ഋഷിം കവിം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതർഷഭഃ. പൃഷ്ടാൻ ഭൂയോ വയ്യാസകിം ഋഷിം കവിം. ശൗനകൻ പറഞ്ഞു, ഇതി അപ്രകാരം അഭിവ്യാഹൃതം പറഞ്ഞതെല്ലാം
രാജാവ് നിശമ്യ ശ്രവിച്ച് ഭരതർഷഭ പരീക്ഷിത് മഹാരാജാവ് കിം എന്ത് അന്യത് അധികം ദൃഷ്ടവാൻ അദ്ദേഹം ആരാഞ്ഞുവോ ഭൂയഹ വീണ്ടും വൈയാസകിം വ്യാസദേവപുത്രന് ഋഷിം അതിനിപുണനായ ഒരുവൻ കവിതാത്മകമായ വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ചേ. ശൗനകൻ പറഞ്ഞു, വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായ ഋഷിയും വിഷയങ്ങളെ കാവ്യാത്മകമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചതെല്ലാം ശ്രവിച്ചു കഴിഞ്ഞ ശേഷം പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. അപ്പോ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ് അല്ലെ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്ത കാര്യം നൈമിഷാരണ്യത്തിൽ വെച്ച് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവസാനമായിട്ട് പറഞ്ഞ എന്താണ്? ഭക്തിയുത സേവനം ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഭക്തിയുത സേവനം ഹൃദയത്തിൽ വരുത്തുന്ന മാറ്റം, അതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഇവിടെ തുടക്കത്തിൽ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ എന്താണ് പറഞ്ഞു തന്നത്? എല്ലാം ഞാൻ പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത കാര്യം, ഈ ചോദിച്ച സംശയങ്ങൾക്കുള്ള ഉത്തരമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വീണ്ടും സൂത ഗോസ്വാമി പറയാണ് എന്താണ്? ഓരോരോ ദേവന്മാരെ ആരാധിക്കുന്നവർ, അതായത് ഓരോരോ ആഗ്രഹങ്ങൾക്ക് നമ്മൾ ഓരോ ദേവീ ദേവന്മാരെ ആഗ്രഹിക്കും അല്ലെ. ഇന്ന ദേവന്മാരെ ആഗ്രഹിച്ചാൽ ഇന്ന ആഗ്രഹങ്ങൾക്കൊക്കെ പൂർത്തീകരണം ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലെ. അവസാനം എന്ത് പറഞ്ഞു? എന്തൊക്കെ ആഗ്രഹം ഉണ്ടായിക്കോട്ടെ, ഇനി ആഗ്രഹം ഇല്ലാത്തവരായിക്കോട്ടെ, മോക്ഷം ആഗ്രഹിക്കുന്നവരാവട്ടെ, അവരൊക്കെ തീവ്രമായിട്ട് ഭഗവാന് പ്രേമയുത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നീട് എന്ത് പറഞ്ഞു? ദേവീദേവന്മാരെ ആശ്രയിച്ചാലും അവസാനം എന്താണ് വരുന്നത്? ദേവീദേവന്മാര് ഭഗവാൻ തരുന്നത് തന്നെയാണ്, നമുക്ക് ഭഗവാന്റെ പെർമിഷനോട് കൂടിയാണ് അവർക്ക് നമുക്ക് തരാൻ പറ്റുന്നത് അല്ലെ. എന്നാലും ഒരു ഭക്തനെ നമ്മൾ മീറ്റ് ചെയ്തിട്ട് ആ ഭക്തനിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു ദേവീദേവന്മാരെ മാത്രം ആശ്രയിച്ചിട്ട് നമുക്ക് തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ സാധിക്കില്ല. നമ്മൾ ആരെ കാണണം? നമ്മള് എക്സാമ്പിൾ പറഞ്ഞു ധ്രുവ മഹാരാജാവ് അല്ലെ. ധ്രുവ മഹാരാജാവ് നാരദ ബ്രഹ്മർഷിനെ കണ്ടുമുട്ടി അങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് മാത്രമേ ഭക്തി, അതായത് ഭഗവാനിലുള്ള ഭക്തി നമുക്ക് ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ ഈ ഒരു ശ്ലോകത്തില് പറയാണ് ശൗനകാദി മഹർഷിമാർ സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ്, വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായ ഋഷിയും വിഷയങ്ങളെ കാവ്യാത്മക രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചതെല്ലാം ശ്രവിച്ച ശേഷം പിന്നീട് പരീക്ഷിത് മഹാരാജാവ് എന്ത് ചോദിച്ചു? അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെയാണ് വീണ്ടും ആരാഞ്ഞത്? എന്തൊക്കെയാണ് ചോദിച്ചറിഞ്ഞത്? പരീക്ഷിത് മഹാരാജാവ് വീണ്ടും എന്തൊക്കെയാണ് ചോദിച്ചറിഞ്ഞത്? ശുകദേവ ബ്രഹ്മർഷിയാണെങ്കിലോ അതീവ ഭംഗിയായിട്ട് അല്ലെ, വളരെ മനോഹരമായിട്ട് കാവ്യാത്മകമായ രീതിയിൽ വിഷയങ്ങളെ, നല്ല ജ്ഞാനമുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയുമാണ്. അർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ച്. ഒരു പരിശുദ്ധ ഭക്തന് ഈശ്വര തുല്യ സ്വഭാവിയായ എല്ലാ ധാർമ്മിക ഗുണങ്ങളും താനേ ഉണ്ടാകുന്നു. ആ ധാർമ്മിക ഗുണങ്ങളുടെ ചില വിശിഷ്ട ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. പരിശുദ്ധ ഭക്തൻ ദയുള്ളവനും ശാന്തനും സത്യസന്ധനും സമഭാവനും നിഷ്കളങ്കനും മഹാനുഭാവനും സൗമ്യനും മസൃണനും യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാത്തവനും അഥവാ എന്തെങ്കിലും സ്വന്തമാക്കണമെന്ന ആഗ്രഹമില്ലാത്തവനും ഏവരുടെയും അഭ്യുദയകാംക്ഷിയും സംതൃപ്തനും കൃഷ്ണനെ അഭയം പ്രാപിച്ചവനും അഥവാ ശ്രീകൃഷ്ണനെ സമർപ്പണം ചെയ്തവനും അഭിലാഷങ്ങളോ ഉത്കണ്ഠകളോ ഇല്ലാത്തവനും ശുദ്ധാത്മാവും നിയതനും ആത്മനിയന്ത്രണമുള്ളവനും ആവശ്യത്തിന് മാത്രം ആഹരിക്കുന്നവനും സുബുദ്ധിയുള്ളവനും സഭ്യനും അഹങ്കാര നിർമുക്തനും ധീരനും അനുതാപമുള്ളവനും സ്നേഹശീലനും കാവ്യാത്മകനും വിജ്ഞനും നിശബ്ദനുമാകുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ ശ്രീകൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി വർണ്ണിച്ച ഒരു ഭക്തനെ സംബന്ധിക്കുന്ന ഈ 26 വിശിഷ്ട ഗുണങ്ങളിൽ കാവ്യാത്മകൻ എന്ന് സവിശേഷമായി സൂചിപ്പിച്ചിരിക്കുന്നത് ശ്രീ ശുകദേവ ഗോസ്വാമിയെ ഉദ്ദേശിച്ചാണ്. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ ഉച്ചാരണത്തിലുള്ള അഥവാ കഥനത്തിലുള്ള ശ്രീമദ് ഭാഗവത അവതരണം ഉദാത്തമായ കാവ്യാത്മക സംഭാവനയാണ്. അദ്ദേഹം സാക്ഷാത്കരിച്ച ജ്ഞാനിയായ ഋഷിയായിരുന്നു. അന്യഥ അദ്ദേഹം ഋഷിമാരിൽ കവിയായിരുന്നു. അപ്പോൾ ഇവിടെ 26 ഗുണങ്ങളെ കുറിച്ചാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. നമ്മള് ഭഗവത്ഗീതയിലും ഈ കാര്യം പഠിച്ചിട്ടുള്ളതാണ് എല്ലാവരും. ഒരു ശുദ്ധ ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനന് അല്ലെ. അതിൽ ഒന്നാണ് എന്ത്? കാവ്യാത്മകമായിട്ടുള്ള അവതരിപ്പിക്കാനുള്ള കഴിവ്. അത് ശുകദേവ ബ്രഹ്മർഷിയെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ശുകദേവ ബ്രഹ്മർഷിക്കാണ് കാവ്യാത്മകമായിട്ട് അവതരിപ്പിക്കാൻ
സാധിക്കുന്നത്. അപ്പോ അദ്ദേഹം ഭഗവാനെ ആത്മസാക്ഷാത്കാരം കൈവരിച്ച ജ്ഞാനിയായിരുന്നു എന്നാണ് പറയുന്നത്. ഋഷിമാരിൽ കവിയായിരുന്നു. നമ്മൾ ഈ കവി എന്ന വാക്ക് ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഭാഗവതം 1-ാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ബ്രഹ്മഹൃതായ ആദികവയെ, അതായത് ഈ ആധ്യാത്മിക ജ്ഞാനം സിദ്ധിച്ച അത് വളരെ മനോഹരമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ആ കഴിവ് തന്നെയാണ് എന്ത് കവി എന്നതുകൊണ്ട് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ഏതച്ഛുശ്രൂഷതാം വിദ്വൻ സൂതനോർഹസി ഭാഷിതും കഥാ ഹരികഥോർദർക്കാഃ സതാം സ്യു സദസി ധ്രുവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ വിദ്വൻ സൂതനോർഹസി ഭാഷിതും തഥാ ഹരികഥോദർക്കാഃ സതാം സ്യു സദസി ധ്രുവം. ഹരേ കൃഷ്ണ. ഇത് ശുശ്രൂഷതാം വ്യഗ്രരായവരുടെ വിദ്വൻ, ഹേ പണ്ഡിത സൂത ഗോസ്വാമി, നമ്മെ അർഹസി താങ്കൾ അത് ചെയ്യുമോ, ഭാഷിതും അത് വിവരിക്കാനായി മാത്രം, കഥാഹ വിഷയങ്ങൾ, ഹരികഥ ഉദർക്കാഹ ഭഗവത് വിഷയങ്ങളിൽ പരിണമിക്കുക, സദാം ഭക്തരുടെ, സ്യു ഒരു പക്ഷേ, സദസി ധ്രുവം നിശ്ചയമായും. വർത്തനം ഭാവർത്തം എസ് ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. അല്ലയോ പണ്ഡിത ശ്രേഷ്ഠനായ ശ്രീ സൂത ഗോസ്വാമി, അത്തരം വിഷയങ്ങൾ ശ്രവിക്കുന്നതിന് ഞങ്ങളെല്ലാം അത്യന്തം വ്യഗ്രരാകിയാൽ അങ്ങ് വർണ്ണന തുടർന്നാലും അതിലുപരി ഭഗവാൻ ഹരിയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ അവസാനിക്കുന്ന വിഷയങ്ങൾ ഭക്തരുടെ സദസ്സിൽ നിശ്ചയമായും ചർച്ച ചെയ്യപ്പെടണം. സുതഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് പറയാണ്, ഇനിയും എന്തൊക്കെയാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് ചോദിച്ചത്, എന്തൊക്കെയാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത്, ഇതൊക്കെ കേൾക്കാൻ ഞങ്ങള് വളരെ ആകാംക്ഷാഭരിതരായിട്ട് ഇരിക്കുകയാണ്. അത് മാത്രല്ല, ഏതൊന്ന് സംസാരിക്കും ഭക്തന്മാര് സംസാരിക്കുമ്പോ എങ്ങനെയാണ്, എല്ലാ പര്യവസാനത്തില് ഭഗവാനായിരിക്കും അല്ലെ, എല്ലാം തുടക്കവും അവസാനവും ഒക്കെ മധ്യത്തിലും ഒക്കെ ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഭഗവത് സംബന്ധിയായിട്ടുള്ള വിഷയങ്ങള് ഭക്തന്മാരുടെ സദസ്സിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ ഭക്തന്മാരിയ്ക്കുന്നിടത്ത് ഭഗവത് കഥകള് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇനിയും പറയൂ, ഭഗവാനെ കുറിച്ച് ഇനിയും പറയൂ എന്നാണ് സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നിന്നും നാം മുകളിൽ ഉദ്ധരിച്ച പോലെ ലൗകിക കാര്യങ്ങളായാൽ പോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സൂക്ഷ്മമായി ബന്ധപ്പെടുത്തുന്ന പക്ഷം അവയെ അതീന്ദ്രിയമായി അംഗീകരിക്കുന്നു. ദൃഷ്ടാന്തമായി സ്ത്രീകൾ, ശൂദ്രർ, ഉന്നത കുലത്തിലെ വിലകെട്ട സന്തതികൾ തുടങ്ങിയ അല്പജ്ഞാനികളായവർക്ക് വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്ന രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ അഥവാ മഹാകാവ്യങ്ങളെയും വൈദിക ധർമ്മശാസ്ത്രങ്ങളായി അംഗീകരിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടവയാണ്. അപ്പോ ഇവിടെ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നത് എന്താണ്, ലൗകിക കാര്യങ്ങളായാൽ പോലും അത് ഭഗവാനെ സംബന്ധിക്കുന്നതാണെങ്കിൽ നമുക്ക് എക്സാമ്പിൾ പറയാം. എന്താണ്, ദ്വാരകയിലെ രാജ്ഞിമാരുടെ കാര്യവും അവിടുത്തെ കുടുംബവിശേഷങ്ങളും ഒക്കെ നമ്മള് ഭാഗവതത്തിൽ ചർച്ചാ വിഷയമാണ് അല്ലെ. അതുപോലെ അർജുനന്റെ, പാണ്ഡവരുടെ ഒക്കെ കുടുംബ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ചാ വിഷയങ്ങളാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത് അതീന്ദ്രിയമാകുന്നത്, എന്തുകൊണ്ടാണത് ഭഗവത് സംബന്ധിയാകുന്നത്? അവരൊക്കെ കംപ്ലീറ്റ്ലി ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം, അത് നമ്മളൊരു ലൗകികമായ ഒരു കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ അവിടെ ആര് വരുന്നില്ല, ഭഗവാൻ എന്നുള്ള ഒരു കഥാപാത്രം വരുന്നേ ഇല്ല. പക്ഷെ ദ്രൗപദി ആരെയാണ് ആശ്രയിക്കുന്നത്, ഭഗവാനെയാണ് ആശ്രയിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവരാരാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യങ്ങൾ പറയുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ സംബന്ധിക്കുന്നതും ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതീന്ദ്രിയമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് രാമായണം, മഹാഭാരതം ഇതൊക്കെ ശരിക്കും കുടുംബ കഥകളായിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും അതും എന്താണ്, ഭഗവാൻ ഉണ്ട് അതിലൊക്കെ അല്ലെ. രാമായണത്തില് ശ്രീരാമസ്വാമി ഉണ്ട് എല്ലായിടത്തും, അതുപോലെ മഹാഭാരതത്തില് ഭഗവാൻ തന്നെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ എവിടെയൊക്കെ ഭഗവാൻ ഉണ്ടോ അതൊക്കെ എന്താണ്, അതീന്ദ്രിയമായി മാറാണ്. ഭഗവാനെ സ്പർശിക്കുന്നത് തന്നെ അതീന്ദ്രിയമായി മാറുകയാണ് ചെയ്യുന്നത്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളുടെ തുടർച്ചയായ 5ാം വേദമായി മഹാഭാരതത്തെ അംഗീകരിച്ചിരിക്കുന്നു. അല്പജ്ഞാനികൾ മഹാഭാരതത്തെ 5ാം വേദമായി അല്ലെങ്കിൽ വേദത്തിന്റെ ഒരു വിഭാഗമായി പോലും
അംഗീകരിക്കുന്നില്ല. എന്നാൽ മഹർഷിമാരും മഹാപ്രാമാണികരും മഹാഭാരതത്തെ 5ാം വേദമായി അംഗീകരിക്കുന്നു. ഭഗവത്ഗീത മഹാഭാരതത്തിന്റെ ഒരു ഭാഗവും അല്പബുദ്ധികളായ സാമാന്യ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണവുമാണ്. ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചുള്ളതല്ല ഭഗവത്ഗീത എന്ന് അല്പജ്ഞാനികളായ ചിലർ അഭിപ്രായപ്പെടുന്നു. ഗൃഹസ്ഥനായ അർജുനനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥ ഭാവത്തിൽ ഉപദേശിച്ച് നൽകിയതാണ് ഭഗവത്ഗീത എന്ന വസ്തുത അത്തരം മണ്ടന്മാർ വിസ്മരിക്കുന്നു. അതായത് മഹാഭാരതം പോലെയുള്ളത് നല്ല കഥകളാണ് അല്ലെ, ഈവൻ കുട്ടികൾക്കായാൽ പോലും വായിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും. അപ്പം അല്പബുദ്ധികളായിട്ടുള്ള നമ്മളെ പോലെയുള്ള ആളുകള് ഈ വേദങ്ങളൊന്നും നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇപ്പോ മഹാഭാഗവതം, ശ്രീമദ് ഭാഗവതം അത് തന്നെ എന്താണ് കുറച്ച് കട്ടിയാണ് അല്ലെ, നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും പറഞ്ഞു തന്നാലാണ് നമുക്ക് വേഗം മനസ്സിലാവുക. പക്ഷെ മഹാഭാരതവും രാമായണവും എന്താണ്, ആരുടെ സഹായം ഇല്ലാതെ നമുക്ക് വേഗത്തില് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ബുദ്ധി കുറഞ്ഞ ആൾക്കാർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, ഭഗവത് കഥകളിൽ നിമഗ്നനാകാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ അല്പബുദ്ധികളായിട്ടുള്ള ആളുകള് ശ്രീമദ് മഹാഭാരതത്തെ 5ാം വേദമായിട്ട് അംഗീകരിക്കുന്നില്ല. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകള്, ഭഗവാന്റെ ഭക്തന്മാര് അതിനെ 5ാം വേദമായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഭഗവത്ഗീത അത് ഗൃഹസ്ഥർക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ചിലരൊക്കെ പറയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ നമുക്കറിയാം ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് എന്താ പറഞ്ഞത്? നീ പോയി സന്യസിക്കൂന്നല്ല അല്ലെ, നീ നിന്റെ കർമ്മം ചെയ്യൂ എന്നാണ് പറയുന്നത്. നീ ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി തന്നെയാണ് ഭഗവാൻ ആ ജ്ഞാനം പകർന്നു തന്നിരിക്കുന്നത് അല്ലെ. ഓരോരുത്തർക്കും അവനവന്റെ ഡ്യൂട്ടി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് നേരെ കാട്ടിൽ പോയി തപസ് ചെയ്യുമെന്ന് ഭഗവാൻ എവിടെയും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടില്ല. എങ്ങനെ നമ്മുടെ കർമ്മം ചെയ്യണം, നിയത കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് വിശദീകരിച്ച് തന്നിരിക്കുന്നു ഭഗവത്ഗീതയില്. ആകയാൽ വേദജ്ഞാനത്തെ സംബന്ധിക്കുന്ന ഉദാത്തമായ ദർശനം ഉൾക്കൊള്ളിച്ചിരിക്കുന്നുവെങ്കിലും ഭഗവത്ഗീത അതീന്ദ്രിയശാസ്ത്രത്തിന്റെ തുടക്കക്കാർക്കുള്ളതും ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാരെ ഉദ്ദേശിച്ചുള്ളതുമാകുന്നു. ആയതിനാൽ ഭഗവത് ലീലകളാൽ സമ്പൂർണമായ മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അതുപോലുള്ള മറ്റു ധർമ്മശാസ്ത്രങ്ങളും എല്ലാം ആത്മജ്ഞാനപരമായ അതീന്ദ്ര ശാസ്ത്രങ്ങളാണ്, അഥവാ ധർമ്മഗ്രന്ഥങ്ങളാണ്. മാത്രവുമല്ല അവ മഹാഭക്തന്മാരുടെ സദസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് പുരാണങ്ങളും ധർമ്മഗ്രന്ഥങ്ങളും ഒക്കെ ഭക്തന്മാരുടെ സദസ്സിലാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അത് എങ്ങനെ ചർച്ച ചെയ്യണം? പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ. ദുഷ്കരമായ അവസ്ഥ എന്തെന്നാൽ അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ തൊഴിലായി സ്വീകരിച്ചവരാൽ പാരായണം ചെയ്യപ്പെടുമ്പോൾ അവയിൽ അനേകം ചരിത്ര വസ്തുതകളും കണക്കുകളും ഉള്ളതിനാൽ അവ ചരിത്രങ്ങളെയോ ചരിത വർണ്ണനകളെയോ പോലെയുള്ള ലൗകിക സാഹിത്യങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. ആകയാൽ അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ ഭക്തി സദസ്സിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് പണത്തിന് വേണ്ടിയിട്ട്, അതായത് നമുക്കറിയാം ഈ സപ്താഹമൊക്കെ നടത്തുമ്പം അവര് ബാർഗെയിൻ ചെയ്ത് പറയും അല്ലെ, ഇത്ര പൈസ വേണം. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. ഇത് ഒരിക്കലും ഒരു ബിസിനസ് അല്ല അല്ലെ. നമ്മള് ഭഗവാനെ കുറിച്ച് എല്ലാവരുടെയും അവകാശമാണ്, എല്ലാവരുടെയും ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ശ്രവിക്കേണ്ടത് എല്ലാവരുടെയും അവകാശമാണ്. അതുപോലെ തന്നെ ബ്രാഹ്മണരായിട്ടുള്ള ആളുകളുടെ ഡ്യൂട്ടിയാണത്. എന്ത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരേണ്ടത്. അപ്പൊ ഇതൊരു ബിസിനസ് ആകുമ്പോ എന്തായി, അവർ വൈശ്യതലത്തിലേക്ക് വന്നു അല്ലെ. വൈശ്യർക്കാണ് ബിസിനസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? അതിനകത്ത് നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ, ഒരു മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ എന്താണ് അതിനകത്ത് അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കിയിട്ട്, അതായത് അവർക്ക് ആകർഷകമായിരിക്കണം. ബ്യൂട്ടിഫുൾ മീൻസ് അവർക്ക് അട്രാക്ഷൻ തോന്നുന്ന വിധത്തിലാക്കി മാറ്റണം. അപ്പൊ അതിലെന്ത് വരും? അൾട്ടറേഷൻസ് ഒക്കെ വരുത്തും അല്ലെ. അവിടെ ഇവിടെ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് ആയിരിക്കും അവര് ചെയ്യുക. അപ്പൊ അതിൽ ഒരു അൾട്ടറേഷൻസ് വരും. അതുകൊണ്ടാണ് പറയുന്നത് അതിലെല്ലാം കൃത്യമായ കണക്കും ഒക്കെ ഉള്ളതിനാൽ അവ ചരിത്രങ്ങളെയോ വീരചരിത വർണ്ണനകളെയോ പോലെയുള്ള ലൗകിക സാഹിത്യങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അങ്ങനെയുള്ളവരെ വളരെ നിസ്സാരമായിട്ട് ഒരു ലൗകിക സാഹിത്യം എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെയാണ് അവര് ചർച്ച ചെയ്യുക. കാരണം എല്ലാവരും ലൗകികരാണ്, അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് അത്തരത്തിലാക്കിയത് മാറ്റും. ആകയാൽ അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ ഭക്തി സദസ്സിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഒരിക്കലും അങ്ങനെയുള്ള ആളുകൾ, ലൗകികരായ ആളുകളോട് ലൗകികമായ രീതിയിലാക്കിയിട്ടല്ല ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഇത് ബിസിനസ് ആയിട്ടുള്ള ഒരു മാർഗവും അല്ല. ഇത് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമാണ്. അത്
ഭക്തന്മാർക്ക് ബാർഗെയിൻ ചെയ്ത് അല്ലെങ്കിൽ പണം ചോദിച്ചു വാങ്ങിയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഭക്തരാൽ ചർച്ച ചെയ്യപ്പെടാത്ത പക്ഷം അത്തരം ധർമ്മഗ്രന്ഥങ്ങളെ ഉന്നത കുലജാതർക്ക് ആസ്വദിക്കുവാൻ കഴിയുകയില്ല. ആകയാൽ പരമമായ വിവാദ വിഷയത്തിൽ ഭഗവാൻ നിരാകാരനല്ല, അഥവാ അവ്യക്തവും വ്യക്തിശൂന്യനുമല്ലെന്നാണ് നിഗമനം. അദ്ദേഹം പരമപുരുഷനാകുന്നു. അദ്ദേഹത്തിന്റെ വിഭിന്ന കർമ്മങ്ങളുണ്ട്. സർവ്വ ജീവജാലങ്ങളുടെയും യജമാനനാണ്. അദ്ദേഹം സ്വേച്ഛയാൽ അവതരിക്കുകയും സ്വകീയ ശക്തിയാൽ പതിതാത്മാക്കളെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. അപ്രകാരം സാമൂഹിക രാഷ്ട്രീയ മത നേതാക്കന്മാരെ പോലെ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അത്തരം വേഷങ്ങൾ ആത്യന്തികമായി ഭഗവത് വിഷയങ്ങളെ സംബന്ധിക്കുന്ന സംവാദങ്ങളിൽ പരമകാഷ്ഠ പ്രാപിക്കുന്നതിനാൽ അവ പീഡികമായ വിഷയങ്ങളും അതീന്ദ്രിയങ്ങളുമാണ്, ആത്മജ്ഞാനപരമായവയാണ്. മാനവ സമൂഹത്തിന്റെ പൗരധർമ്മ കർമ്മങ്ങളെ ആത്മീയവൽക്കരിക്കുന്നതിനുള്ള മാർഗമാണത്. ചരിത്രങ്ങളും ലൗകികമായ നിരവധി മറ്റ് സാഹിത്യങ്ങളും കഥകൾ, നോവൽ, നാടകങ്ങൾ, മാസികകൾ, വർത്തമാന പത്രങ്ങൾ മുതലായവ വായിക്കുന്നതിനുള്ള പ്രവണത മനുഷ്യർക്കുണ്ട്. ആകയാൽ അവയെ അതീന്ദ്രിയ ഭഗവത് സേവനവുമായി സൂക്ഷ്മമായി ബന്ധപ്പെടുത്തണം. അപ്രകാരമായാൽ അവയെല്ലാം ഭഗവത് ഭക്തരാൽ ആസ്വദിക്കപ്പെടുന്ന വിഷയങ്ങളായി പരിണമിക്കും. ഇപ്പൊ നമ്മള് സ്വതവേ എന്താണ് ചെയ്യാ, നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റോറിയൊക്കെ കിട്ടിക്കഴിഞ്ഞാല് അതൊരു കഥയായിട്ടാണ് നമ്മൾ എടുക്കുക, അല്ലെ? ഒരിക്കലും അല്ലെങ്കിൽ ചരിത്രകാരന്മാരുടെ ഇതായാലും. പക്ഷെ ഭഗവാനെ സംബന്ധിക്കുന്നത് എന്താണ്? അത് ഭഗവാന്റെ വീരകഥകൾ ഉണ്ടാവും, ലീലാ കഥകൾ ഉണ്ടാവും, അല്ലെ? ഭഗവാൻ കുറെ രാക്ഷസന്മാരെയൊക്കെ വധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കഥകൾ ഉണ്ടാവും. ഭഗവാന്റെ വീരത്വം കാണിക്കുന്ന കഥകള്. അതുപോലെ ഭഗവാനും ഗോപികമാരും അതുപോലെ ഗോപന്മാരുമായിട്ടുള്ള ലീലകളുണ്ട്. അങ്ങനെ ഇതൊക്കെ എന്താണ്? ഭഗവാൻ ശരിക്കും ഒരു വ്യക്തി ആയിരുന്നു. ഭഗവാനും നമ്മളെ പോലെ തന്നെ. പക്ഷെ നമ്മളിൽ നിന്ന് ഭഗവാൻ എന്താ വ്യത്യാസം? നമ്മള് ഭൗതികമായ ഒരു ശരീരം സ്വീകരിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസം ഇല്ല. അത് രണ്ടും എന്താണ്? അതീന്ദ്രിയമാണ്, അല്ലെ? ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താണ്? ഭഗവാനെ സംബന്ധിക്കുന്ന ആ ഒരു ചർച്ചകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഭഗവാന്റെ ഗുണം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളിലെ ഭൗതികമായ മാലിന്യം ഇല്ലാതായി അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കൺവേർട്ട് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊക്കെ ഉള്ള ഒരു പ്രവണതയാണ് എന്ത്? ഈ നോവലും നാടകങ്ങളും പിന്നെ മാസികകളും, അല്ലെ, പത്രങ്ങളും ഒക്കെ വായിക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ വിഷയങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യണം. നമുക്ക് വായിക്കാൻ ഇഷ്ടമാണ്, കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ കഥകൾ കേൾക്കണം. അപ്രകാരമായാൽ അവയെല്ലാം ഭഗവത് ഭക്തന്മാരാൽ ആസ്വദിക്കപ്പെടുന്ന വിഷയങ്ങളായി പരിണമിക്കും. ഭഗവാൻ നിരാകാരനാണെന്നും അദ്ദേഹത്തിന് പ്രവർത്തനങ്ങളൊന്നുമില്ലെന്നും നാമരൂപങ്ങളില്ലാത്ത ജഡമായ ശിലയാണെന്നുമുള്ള കുപ്രചരണം ജനങ്ങളെ നാസ്തികരും ഭക്തിയില്ലാത്ത അസുരന്മാരുമായി തീരുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. വർദ്ധിതമായി അവർ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിനനുസൃതമായി സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നതിന് പകരം നരകത്തിലേക്ക് വഴിതെളിക്കുന്ന ലൗകിക കർമ്മങ്ങൾ തഴക്കം വന്നവരായി തീരുന്നു. അപ്പോ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്കല്ല പോകുന്നത്, നരകീയ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. ശ്രീമദ് ഭാഗവത ആരംഭം പാണ്ഡവരുടെ പുരാണോപാഖ്യാനത്തിൽ നിന്നാണെങ്കിൽ പോലും ശ്രീമദ് ഭാഗവതത്തെ പരമസംഹിത അഥവാ ഉത്തുംഗരായ അതീന്ദ്രിയവാദികളെ സംബന്ധിച്ചുള്ള വൈദിക ഗ്രന്ഥം എന്ന് പറയപ്പെടുന്നു. മാത്രവുമല്ല അത് ഉദാത്തമായ അതീന്ദ്രിയ ജ്ഞാനം പരം ജ്ഞാനത്തെ വിശദീകരിക്കുന്നു. പരിശുദ്ധ ഭഗവത് ഭക്തരെല്ലാം തന്നെ പരമഹംസരാണ്. മാത്രവുമല്ല പാലും ജലവും കലർന്ന മിശ്രിതത്തിൽ നിന്നും പാല് മാത്രം വേർതിരിച്ച് കുടിക്കുന്ന കല അറിയുന്ന അരയന്നങ്ങളെ പോലെയുമാണവർ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവതം അമലം പുരാണം എന്നാണ് പറയുന്നത്, അല്ലെ? അതില് മോശമായിട്ട് അല്ലെങ്കിൽ എടുത്തു കളയാനായിട്ട് യാതൊന്നും തന്നെ ഇല്ല. അതിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളെ ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങള് മാത്രമാണ്. ശുകദേവ ബ്രഹ്മർഷി ആകെ 7 ദിവസമാണ് പരീക്ഷിത് മഹാരാജാവിനുള്ളത്, അല്ലെ? ആ 7 ദിവസം കൊണ്ട് ഒരു എന്താ പറയാ അൺവാണ്ടഡ് സ്റ്റോറീസും ആര് പറഞ്ഞു കൊടുക്കുന്നില്ല? ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ എന്താണോ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്നും ശ്രവിച്ചിട്ടുള്ളത് അതേ കാര്യം തന്നെയാണ് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയിൽ നിന്നും ശ്രവിക്കുന്നത്. അവിടെ ഇവിടെ എന്തില്ല? ഒരു ചേഞ്ചസും വരുത്തിയിട്ടില്ല. അപ്പോ പാലും ജലവും കലർന്ന മിശ്രിതത്തിൽ നിന്നും പാല് മാത്രം വേർതിരിച്ച് കുടിക്കുന്ന അരയന്നങ്ങളെ പോലെയാണ് ഭഗവാന്റെ ഭക്തന്മാര്. അവർ എന്തെടുക്കില്ല? മോശമായ കാര്യങ്ങൾ ഒരിക്കലും ഒരു അരയന്നം അല്ലെങ്കിൽ ഒരു വെള്ളം പാലും വെള്ളവും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അരയന്നം അതിന് വെള്ളം മാറ്റിയിട്ട് പാല് മാത്രം കുടിക്കാൻ കഴിവുള്ള പക്ഷിയാണെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുമ്പം അതിൽ വേണ്ടാത്ത കാര്യങ്ങൾ അവരെടുക്കുന്നില്ല,
അതിൽ വേണ്ടുന്ന അതിന്റെ എസെൻസ്, അതിന്റെ സത്ത, അതാണ് അവര് എടുക്കുന്നത് എന്നാണ് പറയുന്നത്. അത്ര പരിശുദ്ധരാണ് ഭഗവാന്റെ ഭക്തന്മാര്. 50 വർഷങ്ങൾക്ക് മുൻപ് പോലും ഭാരതീയരുടെ സാമൂഹ്യ വ്യവസ്ഥിതി ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെടാത്ത ഒന്നും, ഒരു ഗ്രന്ഥവും വായിക്കപ്പെടാത്ത രീതിയിൽ സംവിധാനം ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു നമ്മുടെ ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ 50 വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ എഴുതിയതാണിത് പുസ്തകം. അപ്പൊ ആ ഒരു എഴുതുന്നതിന് ഒരു 50 വർഷം മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഈ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് എല്ലാവരും വായിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളാണ് എല്ലാവരും വായിച്ചിരുന്നത്. ഭഗവാനുമായി സംബന്ധിക്കാത്ത ഒരു നാടകവും അവർ അവതരിപ്പിക്കാറുണ്ടായിരുന്നില്ല. ഇത് നമുക്ക് മനസ്സിലാവും അല്ലെ? നമ്മൾ പഴയ സിനിമയൊക്കെ എടുത്തു നോക്കിയാല് എല്ലാം എന്തായിരിക്കും, ഇങ്ങനെയുള്ള ഭഗവാനെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ കഥകളായിരിക്കും അല്ലെ? ഭഗവാനുമായി ബന്ധപ്പെടാത്ത ഒരു ആഘോഷവും ഒരു ചടങ്ങും അവർ സംഘടിപ്പിക്കാറും ഉണ്ടായിരുന്നില്ല. പവിത്രമല്ലാത്തതും അഥവാ പുണ്യസ്ഥലങ്ങളല്ലാത്തതും ഭഗവത് ലീലകളാൽ പരിശുദ്ധമാക്കപ്പെടാത്തതുമായ ഒരു സ്ഥലവും അവർ സന്ദർശിക്കാറുണ്ടായിരുന്നില്ല. ഇന്നാണ് നമ്മൾ എല്ലാവരും എന്താ പറയാ, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാഴ്ചയ്ക്ക് പോകണം അല്ലെ? പണ്ട് എല്ലാവരും എന്താണ്, ഭഗവാന്റെ സംബന്ധിക്കുന്ന ആ ഒരു പുണ്യസ്ഥലമാണ് എല്ലാവരും സന്ദർശിക്കാറുള്ളത്. ഇന്ന് എല്ലാവരും പിക്നിക്കിന് പോകും, കാഴ്ച കാണാൻ പോകും. ഇന്നാണ് ഈ ഒരു സിസ്റ്റം ഒക്കെ വന്നിട്ടുള്ളത്. ഒരു 50 വർഷം മുമ്പ് വരെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഉള്ളതായിരുന്നു. നമുക്കറിയാം, വിഷു ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നത്, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വെക്കുന്നത് ഭഗവാന്റെ വിഗ്രഹമാണ് അല്ലെ? അപ്പൊ എല്ലാവരും ആഘോഷങ്ങളിലൊക്കെ ഭഗവാനെ തന്നെയാണ് ഇമ്പോർട്ടന്റ് ആക്കി വെക്കുന്നത്. ഭഗവാൻ ഇല്ലാത്ത ഒരു ആഘോഷം ഉണ്ടായിരുന്നില്ല. പവിത്രമല്ലാത്തതും അഥവാ പുണ്യസ്ഥലങ്ങളല്ലാത്തതും ഭഗവത് ലീലകളാൽ പരിശുദ്ധമാക്കപ്പെടാത്തതുമായ ഒരു സ്ഥലവും അവർ സന്ദർശിക്കാറുണ്ടായിരുന്നില്ല. ആകയാൽ ഗ്രാമത്തിലെ സാധാരണക്കാരനായ വ്യക്തി പോലും രാമായണത്തെയും മഹാഭാരതത്തെയും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും കുറിച്ചൊക്കെ നന്നേ ചെറുപ്പത്തിൽ തന്നെ സംസാരിക്കാറുണ്ടായിരുന്നു. എന്നാൽ കലിയുഗത്തിന്റെ സ്വാധീന പ്രഭാവത്താൽ അവർ പട്ടികളുടെയും പന്നികളുടെയും സംസ്കാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും അതീന്ദ്രിയജ്ഞാനത്തെക്കുറിച്ചുള്ള യാതൊരു അറിവുമില്ലാതെ ഭക്ഷണത്തിനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. കുറച്ചു കാലം മുമ്പ് വരെയൊക്കെ എന്താണ്, എല്ലാ കഥകളും നമ്മളൊക്കെ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മഹാഭാരതവും രാമായണവും ഒക്കെ ആയിരുന്നു ടിവിയില് ഏറ്റവും എന്താ പറയാ ആൾക്കാർ കാണുന്ന ഒരു സീരിയല് പറയുന്നത്. പക്ഷെ പിന്നീട് എല്ലാ വീടുകളിലും TV വന്ന് ഡെയിലി സീരിയലൊക്കെ വന്നപ്പോഴേക്കാണ് എല്ലാം മാറി മറിഞ്ഞു പോയത് അല്ലെ? ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഭൗതികമായി മാത്രമായി മാറി എല്ലാ കാര്യങ്ങളും. അപ്പൊ അതിനു മുമ്പ് വരെ നമ്മുടെ ആ ഒരു കുട്ടിക്കാലം, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുന്ന കാലത്ത് ഇത്രമാത്രം TV ഒന്നും ഉണ്ടായിരുന്നില്ല, സീരിയലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. അപ്പൊ ആ സമയത്തൊന്നും എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു. ഇന്നാണ് സമയത്തിന് ഭയങ്കര ദാരിദ്ര്യം അല്ലെ? നമ്മളെല്ലാവർക്കും, കുട്ടികൾക്കായാലും വീട്ടിലുള്ളവർക്കായാലും ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നാമജപം ഉണ്ടായിരുന്നു, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു. വയസ്സായ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഭാഗവതവും രാമായണവും ഒക്കെ വായിക്കുകയും അവരൊക്കെ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു അല്ലെ? പക്ഷെ ഇന്ന് ആ ഒരു സംസ്കാരം ഇവിടെ പറയാണ്, പന്നികളുടെയും പട്ടികളുടെയും സംസ്കാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു അല്ലെ? അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചുള്ള യാതൊരു അറിവുമില്ലാതെ ഭക്ഷണത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു അവസ്ഥ ഈ ഒരു കാലഘട്ടത്തിൽ വന്നിരിക്കുന്നതാണെന്ന് പറഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरे हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु.